ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പെസ് കേരള. അപ്പോൾ നമ്മളിന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ഐക്കോണിക് ബോക്സ് ചെയ്യാനാണ് നമ്മളിന്ന് വന്നേക്കണേ. അപ്പോൾ മാഞ്ചസ്റ്ററിൻ്റെ ഐക്കോണിക് ബോക്സുമാണ് ഇന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ ഇതിലത്തെ മെയിൻ ടാർഗറ്റ് കോളാണ്. അപ്പോൾ നമ്മൾ 250 സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് താങ്ക് യു. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. Rolling like a big shot, Chevy tuned up like a NASCAR pit stop. Fresh paint job, fresh inside, with the outside frame in the trunk wide. On the wheels big, do it ride good. Lean back, right hand on the pound. Cream on the inside, clean on the outside. Ice cream, ice cream. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്പെഷ്യൽ എടുക്കാം. യുണൈറ്റഡിൻ്റെ ബാക്കാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പ്ലേസിനൊക്കെ ഒന്ന് ടാപ്പ് ചെയ്യാം. ഫോളിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫോളാണ് നമ്മുടെ ടാർഗറ്റ്. പിന്നെ ഫോർലാനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫോർലാൻ വേണമെന്നുണ്ട്, പക്ഷേ ഫോർലാൻ്റെ വേറൊരു കാർഡ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഫോളാണ് മെയിൻ ടാർഗറ്റ്. നമുക്ക് സ്പിൻ ചെയ്യാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. മോനെ ഐക്കോണിക്ക് വിഷയം ഗൈസ്. ഫസ്റ്റ് സ്പില്ല ഐക്കോണിക്ക്. ഇനി കോളാണോ എന്ന് നോക്കാം നമുക്ക്. എൻ്റെ മോനെ കറുത്ത കാലാണ്. കോളാണോ യോർക്കാണോ എന്ന് നോക്കാം. ഫുൾ കൈ ആണ്. കോളാണ് നമുക്ക് കിട്ടിയേക്കണേ. അപ്പം എന്തായാലും പൊളിച്ചു. ഫസ്റ്റ് സ്പില്ലിന് ഐക്കോണിക്ക് കിട്ടി. അപ്പം നമുക്ക് പ്ലെയറിനെ ലോക്ക് ചെയ്യാം. പ്ലെയറിനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും ഒരു 500 കോയിൻ വരെ സ്പിൻ ചെയ്യാം. എന്നിട്ട് ബാക്കി 500 കോയിൻ വെക്കാം. നമ്മൾ വീണ്ടും കോളിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫോർലാനെ ടാപ്പ് ചെയ്തു. യോർക്കാനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. ബേസാണ്, സ്കിപ്പ് ചെയ്തു. ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. കവാനിനെയാണ് കിട്ടിയത്. നമുക്ക് തേർഡ് ട്രൈയിലോട്ട് പോവാം. കോളിനെ ടാപ്പ് ചെയ്തു. ഫോർലാനെ ടാപ്പ് ചെയ്തു. യോർക്കാനെ ടാപ്പ് ചെയ്തു. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ബി ഐക്കോണിക്. ലാഗ് അടിച്ചിട്ടുണ്ട്, പക്ഷെ ബേസാണ്, സ്കിപ്പ് ചെയ്തു. സിൽവർ ബോളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി 700 കോയിൻ കൂടി ഉണ്ട്. അപ്പോൾ പ്രോബബിലിറ്റി ചെക്ക് ചെയ്തിട്ട് നമുക്ക് സൈനിങ് കൊടുക്കാം. പ്രോബബിലിറ്റി ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലെയറിനെ സൈനിങ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലേസിനെ എടുത്ത് കളയാം, എന്നിട്ട് വരാം. അപ്പോൾ നമ്മൾ കുറച്ച് പ്ലേസിനൊക്കെ കളഞ്ഞിട്ടുണ്ട്. സൈനിങ് കൊടുത്തു. പ്ലീസ് ബി ഐക്കോണിക്. ലാഗ് അടിച്ചിട്ടുണ്ട്, പക്ഷെ ബേസാണ്. ഗോൾഡ് ബോളാണ് കിട്ടിയത്. നമുക്ക് പ്ലേസിനൊക്കെ ടാപ്പ് ചെയ്ത് സൈനിങ് കൊടുക്കാം. ഫോർലാൻ ടാപ്പ് ചെയ്തിട്ടുണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ബി ഐക്കോണിക്. വീണ്ടും ബേസാണ്. അപ്പം മിന്നലൊക്കെ വന്നു, പക്ഷെ ബേസാണ്. ഗോൾഡ് ബോളാണ്. അപ്പോൾ ഫസ്റ്റത്തെ പാക്കിൻ്റെ ബോക്സ് ഡ്രോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ പാക്ക് തുറക്കാം. 500 കോയിൻ അതിൽ പൊട്ടിച്ചുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമുക്ക് ഐക്കോണിക്കൊക്കെ കിട്ടി. അപ്പോൾ ഇതിൽ 855 കോയിൻ ഉണ്ട്. അപ്പോൾ നമ്മൾ മൊത്തം കറക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ അക്കൗണ്ടാണ്, കറക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ആളുടെ കോളുണ്ട്. ഫോർലാന് യോർക്കാന് കിട്ടിയ അടിപൊളിയായിരിക്കും പറഞ്ഞു. അപ്പോൾ നമുക്ക് കിട്ടുമോ നോക്കാം. നമുക്ക് സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ബി ഐക്കോണിക്. ലാഗ് അടിച്ചിട്ടുണ്ട്. ബേസാണ്, സ്കിപ്പ് ചെയ്തു. സിൽവർ ബോളാണ്. നമ്മൾ രണ്ടാമത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. ലാഗ് അടിച്ചിട്ടുണ്ട്, പക്ഷെ വീണ്ടും ബേസാണ്. അപ്പോൾ ഗോൾഡ് ബോളിനാണ് കിട്ടിയത്. നല്ലോണം ലാഗ് അടിക്കുന്നുണ്ട്, പക്ഷേ ഐക്കോണിക്കൊന്നും കിട്ടണില്ല. പ്രോബിലിറ്റി ചെക്ക് ചെയ്തിട്ട് സൈനിങ് കൊടുത്ത് നോക്കാം.
പ്രോബിലിറ്റി ചെക്ക് ചെയ്യാം. പ്രോബിലിറ്റി ചെക്ക് ചെയ്തിട്ടുണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വില്യത്തിനാണ് കിട്ടിയത്. ഗോൾഡ് ബോളാണ്. നമുക്ക് അടുത്ത ട്രയലിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് കോളിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫോർലാൻ ടാപ്പ് ചെയ്തു. യോർക്കാനെ ടാപ്പ് ചെയ്തു. ബാക്ക് അടിച്ചു. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. ഐക്കോണിക്കാണോ നോക്കാം. ലാഗ് അടിച്ചൊക്കെ ഉണ്ട്. വീണ്ടും ബേസാണ്. അപ്പോൾ ഗോൾഡ് ബോളാണ്. ഫ്രെഡിനാണ് കിട്ടിയത്. പിന്നെ നമ്മുടെ 400 കോയിനും കൂടി ഉണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ബേസാണ്. സ്കിപ്പ് ചെയ്തു. വീണ്ടും ഗോൾഡ് ബോളാണ്. അപ്പോൾ നമ്മുടെ 300 കോയിനും കൂടി ഉണ്ട്. ഐക്കോണിക് കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. കിട്ടുമോ നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് സൈൻ ചെയ്ത് നോക്കാം. ബാക്ക് അടിച്ചിട്ടുണ്ട്. യോർക്കാനെ ടാപ്പ് ചെയ്തു. യോർക്കയുടെ ഫുൾ സ്റ്റാറ്റസ് നോക്കാം. അപ്പോൾ യോർക്ക ഒരു ഗോൾ പോച്ചറാണ്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ബി ഐക്കോണിക്. വീണ്ടും ബേസാണ്. സിൽവർ ബോളാണ് കിട്ടിയത്. അപ്പോൾ നമ്മുടെ 200 കോയിനും കൂടി ഉണ്ട്. ഐക്കോണിക് കിട്ടുമോ ഇല്ലയെന്ന് നോക്കാം. ലാസ്റ്റ് 2 സ്പിന്നാണ്. കോളിന് കിട്ടിയിട്ടുണ്ട്. അല്ല, കോളിന് ടാപ്പ് ചെയ്തിട്ടുണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. ബേസാണ്. അപ്പോൾ വീണ്ടും ഫ്രെഡിനാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയ പ്ലേസിനൊക്കെയാണ് കിട്ടണത്. നമ്മുടെ 100 കോയിനും കൂടി ഉണ്ട്. സൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പ്ലേയേഴ്സിനെ ടാപ്പ് ചെയ്യാം. അപ്പോൾ കോളിനെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഫോർലാനെ ടാപ്പ് ചെയ്തു. യോർക്കാനെ ടാപ്പ് ചെയ്തു. ബാക്ക് അടിച്ചു. പ്രോബിലിറ്റി ചെക്ക് ചെയ്യാം. പ്രോബിലിറ്റി ചെക്ക് ചെയ്തിട്ടുണ്ട്. സൈനിങ് കൊടുക്കാം. സൈനിങ് കൊടുത്തിട്ടുണ്ട്. മിങ്ക് ആനിമേഷൻ വരുമോ നോക്കാം നമുക്ക്. സൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ബി ഐക്കോണിക്. അപ്പോൾ വീണ്ടും ബേസാണ്. സ്കിപ്പ് ചെയ്തു. സിൽവർ ബോളാണ്. അപ്പോൾ ഇന്നത്തെ ബോക്സ് ഡ്രോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പാക്ക് ഓപ്പണിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. നല്ല പാക്ക് ഓപ്പണിങ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ ഒരു ഐക്കോണിക്കിന് കിട്ടി. നമുക്ക് കോളിന് കിട്ടി. അപ്പോൾ കോളിന് തന്നെയാണ് വേണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ കോളിന് കിട്ടി. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ അക്കൗണ്ടിൽ ഐക്കോണിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് ചെറിയ വിഷമമുണ്ട് കിട്ടാത്തതിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 300 സബ്സ്ക്രൈബിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊടുക്കുക. പിന്നെ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.